നിങ്ങൾക്കെല്ലാവർക്കും ഗ്രീസ് ട്രാക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്തിലെ കുരിശുമുട്ടം വാർഡിൽ കൃഷി ചെയ്തിരിക്കുന്ന ജമന്തിപ്പൂ പാടത്തിലേക്കാണ്. ഏകദേശം 1.25 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ഈ ജമന്തിപ്പൂ കൃഷി ചെയ്തിരിക്കുന്നത്. ലൈറ്റ് മഞ്ഞ, ഓറഞ്ച് എന്നീ കളറുകളാണ് ഈ ജമന്തിപ്പൂ പാടത്തിലേക്ക് കൃഷി. ഏകദേശം 20ഓളം വരുന്ന അമ്മമാരുടെയും സഹോദരിമാരുടെയും അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പൂക്കൃഷി ഇത്രയും വിപുലമാക്കുവാൻ സാധിച്ചത്. നാം പൂക്കൾക്കും മറ്റ് അവശ്യ സാധനങ്ങൾക്കും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുമ്പോൾ നമുക്കും ഇത്തരത്തിലുള്ള കൃഷി ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് അവർ. ഈ പൂക്കൾ ഒരുമിച്ച് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങളും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇവിടെ വന്ന് കാണുന്നത് നന്നായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധമായ ഒരു നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.